ഹായ് ഗൈസ്, യു ഗൈസ് വാച്ചിങ് എൻ അജൻസോ. നമുക്ക് അടുത്ത ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് വീഡിയോസ് ഞാൻ എന്തായാലും അടുപ്പിച്ചടുപ്പിച്ച് ഇടുന്നതായിരിക്കും. തമ്മിൽ പിങ്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുകയാണെങ്കിൽ മിക്കതും ബിഗ് ബോസ് വീഡിയോ ആയിരിക്കും. സോ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഇഷ്ടമുള്ളവർ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കട്ടാക്കി കമന്റും ചെയ്യുക. കാരണം ഇതിൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വേറെ അഭിപ്രായം. ഇന്നത്തെ ബിഗ് ബോസിന്റെ കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നല്ല, രതീഷ് തന്നെയാണ്. ഷിറ്റ് മോനെ, എമ്മാരി വെറുപ്പിക്കല്. ബിഗ് ബോസിൽ ഞാൻ ഇത്രയ്ക്ക്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു സീസൺ കാണുന്നത്, ഇത്രയ്ക്ക് വെറുപ്പിക്കലായിട്ട് ഞാൻ ഒരാളെ കണ്ടിട്ടില്ല. ഈവൻ ബാക്കിയുള്ള ബിഗ് ബോസ് കാണുമ്പോഴും റീൽസൊക്കെ കണ്ടിട്ടൊക്കെ അങ്ങനെ അങ്ങനെ ചെറിയ പരിചയമുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു വെറുപ്പീര് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്ത് വെറുതെ, ആകെ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. എൻ്റെ പൊന്നെ, എന്തൊരു ബോർ ചങ്ങായി എന്നറിയാം. വെറുതെ അനാവശ്യമായിട്ട് ബാക്കിയുള്ളവരെ മെക്കിട്ട് കയറി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സാധനം കണ്ടാൽ അത് ഭയങ്കരമായിട്ട് പെരുപ്പിച്ച് ഇതാക്കി, അങ്ങനെ നമുക്ക് അറിയാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്താന്നൊന്നും ഞാൻ അങ്ങേരെ കളി കണ്ട് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അങ്ങേരും മുന്നത്തെ ബിഗ് ബോസ് ഒക്കെ കണ്ട് അത്യാവശ്യം നല്ല അറിയുന്ന ആളായിട്ടാണ് മൂപ്പര് പറഞ്ഞു തന്നെ. സോ വെറുതെ ചുമ്മാ കോണ്ടന്റ് ഉണ്ടാക്കുക, ബാക്കിയുള്ളവരെ വെച്ച് എങ്ങനെയെങ്കിലും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യണം ബാക്കിയുള്ളവർക്ക്. പക്ഷെ ഇതൊക്കെ ഒരുവിധം അവിടെയും ഇവിടെയൊക്കെ ഫ്ലോപ്പ് ആവുന്നുണ്ട്. പക്ഷെ ഇൻ കേസ് എന്തെങ്കിലും ഒരു സീന് വന്നാൽ ഇയാൾ നല്ലോണം പെരുപ്പിക്കുന്നുള്ളത് ഉറപ്പാണ്, ഡാം ഷുവറാണ്. അമ്മാരി ബോറ് ചെങ്ങയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ജാൻമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, ആളൊരു ട്രാൻസ് ആണ്. അപ്പോൾ ആളെന്തോ ഹഗ് ചെയ്യേ, അത് നോർമൽ ഹഗ്ഗൊക്കെയാണ്, ഭയങ്കര സംഭവമൊന്നുമല്ല, ജസ്റ്റ് ഹഗ് ചെയ്യേ, എന്തോ ഐ ലവ് യു എന്ന് പറഞ്ഞു, കോമഡി ആയിട്ട് പറഞ്ഞു. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാം, ബിക്കോസ് ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെട്ടോളന്നൊന്നുമില്ല, അത് സത്യമാണ്. പക്ഷെ ഇങ്ങനെ അവിടെ ഫണ്ടാക്കിയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ മേ ബി അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ മാന്യമായിട്ട് പറയാം. പക്ഷെ ഇങ്ങേരിത് ഫാമിലീനെ പറഞ്ഞ് അത് പറഞ്ഞ് ആ പറയുന്ന രീതി ഒരു സുഖമില്ല. എന്നിട്ട് അയാൾ ഇങ്ങനെ എന്നെ തൊട്ടോ കെട്ടിപ്പിടിച്ചു എന്നുള്ളത് വളരെ ഓവറാക്കി, ഭയങ്കര ബോറാക്കി, ബാഡാക്കി. ആ ഒരു വ്യക്തിനെ ഇങ്ങനെ ചവിട്ടി താത്താൻ നോക്കുകയാണ്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ വെറുതെ ചുമ്മാ കിടന്ന് അഭിനയിച്ച് മെഴുകയാണ് എന്നുള്ളത് നമുക്ക് വേഗം മനസ്സിലാവും. കാരണം അങ്ങനെ കളി കേട്ടാൽ മനസ്സിലാവും. പിന്നെ അതിലുള്ളവരെന്നെ ചോദിക്കുന്നുണ്ട്, കരഞ്ഞിട്ട് റെഡ് കളേഡൊക്കെ ആയിട്ടുള്ള ഐസൊക്കെ ആയിട്ടാണ് വരുന്നത്, എങ്ങനെയാണ് ഇത് റെഡ് കളറായത് എന്നുള്ളത് സുരേഷ് ചോദിക്കുന്നുണ്ട്. ഇന്ന് സുരേഷ് അടിപൊളിയായിരുന്നു, ഭയങ്കര ആക്റ്റീവായിരുന്നു, ഭയങ്കര കിടിലായിട്ടാണ് മുന്നോട്ട് പോയത്. സാധാരണ പോലെ മിണ്ടാതിരിക്കുകയല്ല, നമ്മൾ ഒരു ദിവസം വെച്ചിട്ട് ഒരാളെ നോക്കരുത് എന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം ഇന്ന് ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു, കുറേ കഷ്ടപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞ് ചില്ലാക്കാൻ മാക്സിമം കോണ്ടൻറ്റൊക്കെ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. നല്ലൊരു കോണ്ടൻറ്റാണ് സുരേഷൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ രതീഷ് എന്ന് പറഞ്ഞ ചങ്ങായി വളരെ ബോർ, ഭയങ്കര ബോർ. ഈ സംഭവം പറഞ്ഞ് എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടി മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ കരയുക ഒന്നുമില്ല, ജസ്റ്റ് കെട്ടിപ്പിടിച്ചോളൂ. ഇയാൾക്ക് വൈഫൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് വളരെ ബോറാക്കിയിട്ട്, ഭയങ്കര ബോറാക്കിയിട്ട് ഇയാൾക്ക് അറിയാം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഈ ആണുങ്ങൾക്ക് ഇങ്ങനത്തെ പ്രിവിലേജ്, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടില്ല ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സംഭവം എടുക്കാനാണോ ഇനി ഈ ഫാമിലി ഗൈ എന്നുള്ള ആ ഒരു സംഭവമില്ലേ, ഇവര് ഫാമിലിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അതായത് ഫാമിലി കഴിഞ്ഞിട്ട് എന്തുള്ളൂ, ആ ഒരു സംഭവം പിടിക്കാനാണോ എന്താണെന്നറിയില്ല. ഇയാൾ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് മറ്റേ ഒരു വ്യക്തിനെ അടിച്ച് നെഗറ്റീവ് ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കാൻ മാക്സിമം നോക്കിയിട്ടാണ് അത് നമുക്ക്. പക്ഷേ എനിക്കും തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത് സ്ഥിരമുള്ളതാണോ എന്നെനിക്കറിയില്ല. ഇയാളെനിക്ക് ഭയങ്കര വെറുപ്പിക്കലാണ് തോന്നുന്നത്. പക്ഷേ ബിഗ് ബോസിന് ഇങ്ങനത്തെ ടീംസിന്, ഇങ്ങനത്തെ ഗെയിമേഴ്സിന് ബിഗ് ബോസിന് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നൈസ് ആയിരിക്കും. കാരണം ഇഷ്ടംപോലെ കോണ്ടാക്ട്സ് ആണ് ഇയാൾ തരുന്നത്, ചറുപറ ഓരോ ഡെയിലി. രണ്ട് ദിവസമായിട്ടുള്ളൂ, എത്ര കോണ്ടന്റ് ഇയാൾ മാത്രമായിട്ട് തന്നതെന്ന് അറിയും. അങ്ങനത്തെ ഒരു ഇതിൽ ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇയാളെ ഭയങ്കര കൂടാണ്. കാരണം ഇഷ്ടംമാരിങ്ങനെ കോണ്ടന്റ്സ് ഇടും, ഇഷ്ടംപോലെ ഇതിൻ്റെ പിന്നാലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ വീഡിയോ കിട്ടും. ഇപ്പം ഞാനെൻ്റെ പട്ടപ്പെട്ടാന്നാണ് വീഡിയോസ് രതീഷിൻ്റെ മാത്രമായിട്ട് വേണം ഉണ്ടാക്കുക, അത്രയ്ക്ക് വെറുതെ ഇങ്ങനെ വെറുപ്പിക്കും. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് രതീഷിനെ കുറിച്ചൊക്കെ ഈ ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി വെറുതെ കിടന്ന് അഭിനയിക്കുന്ന മാതിരി തോന്നി. മറ്റൊരു കുട്ടീനെനിക്ക് ജാൻമണീൻ്റെ പാവം തോന്നുക, ചില സമയങ്ങളിൽ പാവം തോന്നുക. അതായത് അവർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്റ്റേജസ് ഭയങ്കരമായിട്ട് ഈ ട്രാൻസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കലും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ എന്തായാലും ഉറപ്പായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അത് നമ്മളെപ്പോലെ ഒന്നുമല്ല, അവർക്കൊരു ആ ഒരു ഡിഫറെൻ്റ് നേച്ചറിൽ തന്നെ. ഞാൻ തന്നെ കുറേ പലതവണ നമ്മളെ മുന്നിൽ തന്നെ നമ്മളിങ്ങനെ ആ ഒരു രീതിയിൽ, മറ്റൊരു രീതിയിൽ കാണുന്ന രീതിയിലൊക്കെ വെറുപ്പിക്കുന്ന രീതിയിലൊക്കെ ഞാൻ കുറേ കണ്ടിട്ട് തന്നെ ഉണ്ട്. അതിനോട് തന്നെ പറയുകയാണ്, ആ ഒരു വ്യക്തിനെ നമ്മളിപ്പോൾ ചെറിയൊരു ആ ഒരു സപ്പോർട്ട് നമ്മളെന്തായാലും കൊടുക്കണം. കാരണം അതൊരു നോർമലൈസ് ചെയ്ത് ഇപ്പോഴും വന്നിട്ടില്ല, നമ്മളെ നാട്ടിൽ ഇപ്പോഴും അത് കണ്ടു കഴിഞ്ഞാൽ
അവരെ കണ്ടു കഴിഞ്ഞാൽ വേറെ ഒരു രീതിയിലൊക്കെയാണ് നോക്കുക. അതിപ്പോഴും മെല്ലെ മെല്ലെ പയ്യെ പയ്യെ വരുന്നുള്ളൂ. സോ ഈ ഒരു ടൈമിൽ ആ ഒരു രീതിയിലും ആൾക്കാർ സപ്പോർട്ട് ചെയ്യോ എന്ന് വിചാരിച്ചിട്ടാണോ എനിക്ക് എന്താ അറിയില്ല, അയാൾ ഭയങ്കര ബോറായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. നിങ്ങളെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. സോ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ജാൻമണീനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ രതീഷിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ ബിഗ് ബോസ് സ്ഥിരം വാച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഈ ചാനൽ സബ് ചെയ്യുക, കാരണം ബിഗ് ബോസ് കോണ്ടന്റ്സ് ഒക്കെ ഞാൻ അതിൻ്റെ റിവ്യൂവും അതിൻ്റെ എൻ്റെ ഒപ്പീനിയനും എന്തായാലും ഞാൻ ഇടുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്, താങ്ക്സ് ഫോർ സപ്പോർട്ടിങ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.